ഹലോ ഗൈസ്, കിങ് ഗെയിമിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ മെച്ചന്മാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മാസ്കോട്ട് ലോഗോസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്ന്, അത് വെബ്സൈറ്റ് കിറ്റ് സൈറ്റ് ഒന്നും വെച്ചല്ല, പിക്സൽ ആപ്പ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ജസ്റ്റ് ആദ്യം പിക്സൽ ആർട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. നമുക്ക് ഇനി ടെക്സ്റ്റ് ഒന്ന് സോ ഇമേജ് സൈസ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് യൂട്യൂബ് തമ്പനിൽ സൈസിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ മതി ഇമേജ് സൈസ്. ഓക്കെ, ദെൻ നമുക്ക് വേണ്ടത് മാസ്കോട്ട്സ് ആണ്. സോ ഡയറക്റ്റ്ലി ഗാലറി പോയിട്ട് മാസ്കോട്ട്സ് എടുക്കാം. അപ്പോൾ മാസ്കോട്ട് പിക്സ് ഇവിടെ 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 ആ അതാ ഗൈസ്. അപ്പോൾ എന്താ പറയുന്നത്, നമുക്ക് ഇഷ്ടം പോലെ മാസ്കോട്ട് പിക്സ് ഉണ്ട്, ഇതിൽ ഇഷ്ടമുള്ള വെച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു 20 മാസ്കോട്ടിൻ്റെ പിക്സ് കൊടുക്കാം. ഓക്കെ, ഇങ്ങനത്തെ മാസ്കോട്ടിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത മാസ്കോട്ട്സ് കൊടുക്കാം. സോ നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി എളുപ്പമായിരിക്കും. ഒരു 20 പീസ് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ കൊടുക്കുന്ന ഷീൽഡ് ഒരു 10 പീസ് ഷീൽഡും കൊടുത്തേക്കാം. അത് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി ഗൂഗിൾ ഡ്രൈവിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതായത് 200 പ്ലസ് ടോട്ടൽ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 200 സബ്സ്ക്രൈബേഴ്സ് ആവുന്നുണ്ടെങ്കിൽ ഞാൻ 200 പ്ലസ്സിലെ ഫുള്ള് അങ്ങ് നെക്സ്റ്റ് ഒരു വീഡിയോ ഒക്കെ ഇട്ടേക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു ഷീൽഡ് എടുക്കണം. സോ അതാ ഷീൽഡ് എടുക്കുക. അപ്പോൾ ഞാൻ ഇതൊരു 10 ഐറ്റം ഷീൽഡ് ഉണ്ട്, ഞാൻ ഇതിൽ നിന്ന് ഇതാണ് ഇപ്പോൾ എടുക്കുന്നത്. സോ അതെടുത്ത് അതിൻ്റെ സൈസും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. നമുക്ക് ഏത് സൈസാണ് വേണ്ടത് ആ സൈസിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഏത് ഷീൽഡ് സെൻട്രലായിട്ട് ഞാൻ വെച്ചു. എന്നിട്ട് നമുക്ക് അടുത്തത് വേണ്ടത് നമ്മുടെ മാസ്കോട്ടാണ്. മാസ്കോട്ട് ഡയറക്റ്റ്ലി ഇങ്ങ് പോയിട്ട് ഇതായിട്ട് കിടക്കുന്നത് നമ്മുടെ മാസ്കോട്ട്. അപ്പോൾ ഇതിന് ഇഷ്ടമുള്ള പിക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു നമ്മുടെ എന്താ പറയുന്നത് കാർലോ ക്യാരക്ടറിൻ്റെ ഒരു മാസ്കോട്ട് പിക്കാണ് എടുക്കുന്നത്. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാർലോ ക്യാരക്ടറിൻ്റെ ഇത്, അടിപൊളി സാധനം. അപ്പോൾ ഇത് നമുക്കൊന്ന് സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇവിടെ വെച്ചുകൊടുക്കാം. അപ്പോൾ ഇതാ കറക്റ്റ്, ഇതാ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഇതെങ്ങനെ വെച്ച് കൊടുത്തു, ഏകദേശം അത് സെറ്റായി. അപ്പോൾ അതെന്ത് ചെയ്യാം, നമുക്ക് അത് രണ്ടും കൂടെ ഒന്ന് മെർജ് ചെയ്തേക്കാം. മറ്റേന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങോട്ടും ഇങ്ങോട്ടും കൈ തട്ടിയാണെങ്കിൽ കഴിഞ്ഞാൽ പിന്നെ പണിയാവുമല്ലോ, നമ്മൾ ചെയ്ത വർക്കൊക്കെ പിന്നെയും ചെയ്യേണ്ടി വരും. സോ അത് നമ്മൾ മെർജ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്കതിലോട്ട് ടെക്സ്റ്റ് ആഡ് ചെയ്യണം. സോ ടെക്സ്റ്റിൻ്റെ പാർട്ടിലെടുത്തിട്ട് ടെക്സ്റ്റ് ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ നെയിം തന്നെയാണ് എഴുതുന്നത്. സോ എഡിറ്റ് ബട്ടണിൽ പോയിട്ട് ടെക്സ്റ്റ് കിങ് ഗെയിമിംഗ് എന്ന് എഴുതാം. അപ്പോൾ കിങ് ഗെയിമിംഗ് എന്ന് എഴുതിയിട്ട് എൻ്റെ ഒരു ചാനൽ ലോഗോ ആണ്, ജസ്റ്റ് ഞാനൊരു എൻ്റെ ഗെയിമിംഗ് ലോഗോ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. സോ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം, അത് ഒന്ന് ഫോണ്ട്, ഇഷ്ടമുള്ള ഫോണ്ട് നമ്മൾ സെലക്ട് ചെയ്യാം. ഞാനിവിടെ ഒരു അവേഞ്ചറിൻ്റെ ഫോണ്ടാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഓക്കെ കൊടുത്ത് ഒന്ന് ബോൾഡ് ആക്കിയേക്കാം. സോ ഇതൊന്ന് എന്തോ സൈസ് ഒന്ന് എന്താണ്, ഇതൊന്ന് 3D ആക്കിയേക്കാം നമുക്ക്. അപ്പോൾ 3D ഒന്ന് എനേബിൾ ചെയ്തിട്ട് ഈ ഡെപ്ത് ഒരു 15 ഇട്ട് വെക്കാം. 15 മതി, ഡെപ്ത് ഒരു 15 ഇട്ട് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഡാർക്ക്നെസ് ഒരു 60 മുതൽ ഒരു 80 വരെ ഇടാം. 80, അപ്പോൾ 78 80 ഇട്ട് വെച്ചു. ഓക്കെ, അപ്പോൾ അത് ക്ലിയറായി. ഇനി നമുക്ക് എന്താ വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ സ്ട്രെയിറ്റ് വെക്കാം. ഞാൻ എന്ത് ചെയ്യുന്നു, ഒന്ന് ക്രോസ് ചെയ്ത് വെക്കുന്ന ആംഗിൾ. സോ ഇതുപോലെ ഇത്രയല്ല, കുറച്ചൊന്ന് ക്രോസ് ചെയ്ത് വെക്കുന്ന ഇതൊന്ന്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കാം. അപ്പോൾ സൈസ് എടുക്കാം, ഒന്ന് ജസ്റ്റ് ഇച്ചിരി കൂട്ടാം. ഓക്കെ, ഇതാ ഇത് മതി. സൈസും കൂട്ടി നമ്മൾ ഇതാ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതിൽ നമുക്ക് ഇനി അടുത്ത വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാക്ക്ഗ്രൗണ്ട്. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഇഷ്ടമുള്ള പിക്കോ എന്തും കൊടുക്കാം. സോ ഞാനിപ്പോൾ ഒരു കളർ ബാക്ക്ഗ്രൗണ്ട് ആണ് ചൂസ് ചെയ്യുന്നത്. സോ ആ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് അതിലോട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ജസ്റ്റ് ഇതാ നമ്മുടെ മാസ്കോട്ട് ലോഗോ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഒരു ഇൻട്രോ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ, ജസ്റ്റ് ബാക്കിൽ ട്രാൻസ്പെരൻ്റ് ആയിട്ട് ഇതൊന്ന് പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് എക്സ്പോർട്ട് ചെയ്താൽ മതി. സോ ഇവിടെ എപ്പോഴും അൾട്രയിൽ ഇട്ടിട്ട് സേവ് ചെയ്യാൻ നോക്കാം, നല്ല ക്ലാരിറ്റി കിട്ടും ഗൈസ്. അതുകൊണ്ടാണ് അത് സേവ് ടു ഗാലറി കൊടുക്കുക. അപ്പോൾ എന്തായാലും ഒരു ആഡ് വരും, അത് 100% ഉറപ്പാണ്. ആഡ് നമ്മളൊന്ന് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാൽ മതി, പറഞ്ഞു തീർന്നില്ല. ആഡെത്തി ആഡൊന്ന് സ്കിപ്പ് ചെയ്ത് കളയാം. സോ എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജസ്റ്റ് അത് കഴിഞ്ഞിട്ട് നമുക്ക് ലോഗോ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള പിക്കോ എന്തും ഇതിലോട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ആഡ് ചെയ്യാം. ഞാൻ സിമ്പിൾ വേ ആണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നും കൂടെ ബാക്ക്ഗ്രൗണ്ട് നമ്മുടെ ഈ സെയിം പിക്ക് തന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ആയി വരുന്ന ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ പറയാം.
ഇത് നമ്മുടെ സിമ്പിൾ വേല നമുക്കിങ്ങനെ നമ്മുടെ ഒരു മാസ്കോട്ട് ഗെയിമിംഗ് ലോഗോ ഉണ്ടാക്കാമെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ 200 സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതുപോലെയുള്ള മാസ്കോഡിൻ്റെ 200 പീസ് വരുന്ന മാസ്കോഡ് ഞാൻ എന്തായാലും ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൻ്റെ അടിയിൽ ലിങ്കായിട്ട് കൊടുത്തേക്കാം. സോ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണും വരെ ബൈ.